ഹലോ അസ്സലാമലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി ആട്ടോ. അപ്പോൾ കോഴിമുട്ട പുഴുങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് പുഴുങ്ങാണ്ട് തന്നെ നല്ല അടിപൊളി മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. പൊരിക്കും വേണ്ട പുഴുങ്ങും വേണ്ട. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെ കഴിച്ചിട്ടുണ്ട് വെച്ചെങ്കിലും നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. സാധാരണ നമ്മൾ കോഴിമുട്ട പുഴുങ്ങിയിട്ട് റോസ്റ്റ് ആക്കുമ്പോൾ കുട്ടികളും മുഴുവൻ കഴിക്കില്ല, അതിൻ്റെ വെള്ളമൊക്കെ എടുത്ത് പോയിട്ട് ഉണ്ണി അവിടെ കഴിക്കാണ്ടിടും. അങ്ങനെയാണ് സാധാരണ പതിവ്. പക്ഷെ എങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് വെച്ചെങ്കിൽ ഷുഗറായിട്ട് അവർ മുഴുവൻ കഴിക്കൂട്ടോ, കളയാണ്ടേ. അപ്പോൾ എന്തായാലും നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ ഒന്ന് വീഡിയോ കണ്ട് നോക്കി നോക്കാം. അപ്പോൾ നമുക്കിതൊക്കെ വേണ്ട സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ മല്ലിച്ചപ്പാണ് കുറച്ച് എടുത്തിട്ടുണ്ട്, മല്ലിച്ചപ്പ്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു വലിയ സവാള 2 ചെറുതായിട്ട് അരിഞ്ഞതാണ്, പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ കഴിക്കണ കാരണം എരിവ് വേഷം കുറച്ചതാണ്. പിന്നെ ഒരു തക്കാളി. അപ്പോൾ ഇതൊക്കെ വേണ്ട പച്ചക്കറികളായിട്ട് ഈ ഒരു സംഭവം മാത്രം മതി, അല്ലാണ്ട് വേറെ ഒന്നും എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ പൊടികളൊക്കെ നമുക്ക് ഇനി ഇട്ട് കൊടുക്കുന്ന ആ സമയത്ത് അങ്ങോട്ട് പറയാം. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം അല്ലേ. അപ്പോൾ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ല ചൂടായതിന് ശേഷം നമ്മൾ പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളക് 2 കീറി വെച്ചത് ഇത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യം ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയിൽ ആ മുളകൊന്ന് കിടന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു സ്മെല്ലും ആണ് കേട്ടോ. അപ്പോൾ നല്ലൊരു മുളകിൻ്റെ ഒരു ഇത് പെട്ടെന്ന് പിടിക്കും. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. പിന്നെ പെട്ടെന്നൊന്നും കൊണ്ട് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഉപ്പ് ഇപ്പം തന്നെ ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി വേണ്ട നമുക്ക് ലാസ്റ്റ് മസാല കായതിന് ശേഷം ഒന്ന് നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് കണക്കിന് ഇട്ട് കൊടുത്തത് മാത്രം. പിന്നെ ഇനി വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇടാമല്ലോ. അപ്പം ഇനി ഇത് ഒന്ന് നല്ലോണം ഒന്ന് വഴണ്ടിട്ട് റെഡി ആയിട്ട് കിട്ടണം. അപ്പോൾ കുറച്ചൊന്ന് വഴണ്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിത് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇത് ഏത് മസാല ഉണ്ടാക്കുന്ന ടൈമാണെന്ന് വെച്ചെങ്കിൽ നമ്മളിത് നല്ലോണം കുഴഞ്ഞ് റെഡി ആയിട്ട് കിട്ടണം കേട്ടോ. ഒന്നതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഏകദേശം കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി നല്ലോണം ഒന്ന് കുഴഞ്ഞ് റെഡി ആയിട്ട് കിട്ടട്ടെ. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് അറിയുന്നവരൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ അറിയാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ല ഇക്കാരം. അപ്പോൾ അതുപോലെ ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ട് വെച്ചെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടൊന്ന് മാത്രം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവായതിനു ശേഷം നമ്മൾ ലേശം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതുപോലെ നല്ലോണം കുഴഞ്ഞ് റെഡി ആയതിന് ശേഷം നമ്മൾ ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കണുള്ളൂ. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുക്കണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ആ മസാലയിലിട്ടിട്ട് ആ എണ്ണയിലൊക്കെ ഇങ്ങനെ ഒന്നുകൊണ്ട് മിക്സ് ആക്കി എടുക്കണം. ആ ടൈമിൽ അതിൻ്റെ ആ റെഡ് കളർ നല്ലോണം അങ്ങോട്ട് റെഡി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ മുളക് പൊടിയുടെ. അപ്പോൾ അതാണ് നമ്മൾ ചില കറികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാമല്ലോ നമ്മൾ മേലെ ഇങ്ങനെ നല്ല റെഡ് കളറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് കാരണമാണ് ഈ എണ്ണയിൽ കുറച്ച് മുളക് ഇങ്ങനെ വഴണ്ടി വരുമ്പോൾ അതിൻ്റെ ആ റെഡ് കളർ എടുത്ത് കാണിക്കണതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇനി അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പൊടിയൊക്കെ ആകെ കരിഞ്ഞു പോകും കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി കുറച്ച് തന്നെ ഇട്ടിട്ടുള്ളൂ, കുട്ടികളൊക്കെ കഴിക്കണം. പിന്നെ ഈ പൊടികളൊക്കെ നമ്മൾ ഇനിയിപ്പോൾ എത്ര എടുക്കുന്നത് ചെയ്യുന്നതനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത്രയും മാത്രം ഇട്ടാൽ മതി. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ലേശം മല്ലിപ്പൊടിയും ഗരം മസാലയും ഇത്ര മാത്രം മതി കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എത്ര ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ മസാലപ്പൊടികളും ഈ പച്ചക്കറികൾ എടുത്തത്, ഉള്ളി സവാളൊക്കെ എടുത്തതൊക്കെ ഇത്തിരി കൂട്ടിയെടുത്താൽ മാത്രം മതി കേട്ടോ. അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് അളവൊന്നും പറയണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളല്ലേ. എത്ര എടുക്കണം ചെയ്യുന്നതനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പുഴുങ്ങാൻ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ചെയ്യാൻ എനിക്ക് എളുപ്പം തോന്നിയത് ഇങ്ങനെയാണ്. പക്ഷേ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം ആ കോഴിമുട്ടയിൽ ഈ മസാല ഒക്കെ പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അങ്ങനെ ഉണ്ടാക്കുന്ന കാരണം. അപ്പോൾ ഞാൻ ഇവിടെ കഴുകിയിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ കോഴിമുട്ട. ഇനി ഇത് നിർത്തിട്ട് നമുക്ക് ഇതൊക്കെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ ട്രൈപ്പോഡ് പണിയെന്ന കാരണം ഇക്കാക്ക വന്നിട്ടുണ്ട് കേട്ടോ ഹെൽപ്പ് ചെയ്യാനൊക്കെ. ഫോൺ പിടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇക്കാക്ക വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് കോഴിമുട്ട ഇതൊക്കെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പതുക്കനെ ഒരു സൈഡിലേക്ക് മേലെ ഒഴിച്ച് കൊടുക്കാം
കൊടുക്കാണ്ട് ഒരു മറ്റൊരു സൈഡിലേക്കായിട്ട് അപ്പുറത്തെ സൈഡിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 4 എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ പതുക്കെ ഒന്ന് ഇങ്ങനെ താത്തി പിടിച്ചിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിങ്ങനെ കിടന്നിട്ട് നമ്മൾ ഇളക്കൊന്നും ചെയ്യരുത്, അതങ്ങനെ അടച്ചു വെക്കുക ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാതും പൊട്ടിച്ച് ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ചു വെക്കുക. എന്നിട്ട് ഇപ്പം തന്നെ ഒന്നും ഇളക്കൊന്നും ചെയ്യരുത്. അപ്പോൾ ഒരു കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എടുത്തിട്ട് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നോക്കുന്ന സമയത്ത് ഇങ്ങനെ ആയിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ നമുക്ക് പതുക്കെ ഒന്ന് മറിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു വെന്ത പോലെ ആയിട്ട് നമുക്കിങ്ങനെ കാണാം. അപ്പം എന്നിട്ട് ആ ഒരു സമയത്ത് നമുക്കിത് മറിച്ചിട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഒരു കൈ കൊണ്ടാണ് കേട്ടോ ഫോൺ പിടിച്ചിട്ട് ചെയ്യുന്ന കാരണമാണ് ഇടയ്ക്കൊന്ന് മാറിപ്പോണത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കാം കേട്ടോ. അപ്പം നമ്മൾ ട്രൈപോഡൊക്കെ ശരിയാക്കണം. എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കേണ്ടത് ഇതുപോലെ പതുക്കെ മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് 2 പുറവും ഈ ഒരു സൈഡ് മറിച്ചിട്ടിട്ട് അങ്ങനെ അടച്ചു വെച്ചിട്ട് ഒരു കുറച്ച് അത്രയും കുറച്ച് ടൈം വെച്ചാൽ മതി. 5 മിനിറ്റ് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഒരു 3 അത്രയൊക്കെ മതിയാവും, 3 മിനിറ്റൊക്കെ മതിയാവും, 2-3 മിനിറ്റ് മതിയാവും. ഇങ്ങനെ മറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് അതുപോലെ ആക്കിയിട്ട് വെള്ളം വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ചപ്പാത്തിക്കായ കാരണം ഞാൻ ഇതുപോലെ കുറച്ച് ഇതാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വേണ്ടെന്നുണ്ട് വെച്ചെങ്കിൽ നല്ലോണം ഇത്ര വെള്ളം ഒന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് വെച്ചാൽ മതി. നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്ര ഉള്ളും പണി ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇടുന്നതുകൊണ്ട് നമുക്ക് ആ കോഴിമുട്ടയിലൊക്കെ നല്ല മസാല പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും അങ്ങനെ എടുത്ത് കഴിക്കുകയും ചെയ്ത്, മറ്റേത് അവർ ആ പുറമത്തെ ആ വെള്ളം എടുത്തിട്ട് കോഴിമുട്ടയുടെ ഉണ്ണിയൊക്കെ അവിടെ വെച്ചിട്ട് പോക്കാം കേട്ടോ. ഇത് മുഴുവൻ കഴിച്ച് കിട്ടാം. നല്ല ഇഷ്ടപ്പെട്ടിരിക്കണം എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് എന്തായാലും ചെയ്യട്ടോ. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളെ കട്ട സപ്പോർട്ട് നമ്മളെ കൂടെ ഒപ്പം വേണം. അപ്പോൾ എല്ലാവരും കമൻറ്റ് എന്തായാലും ചെയ്യട്ടോ. ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊക്കെ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാലും പെട്ടില്ല എന്നുണ്ടെങ്കിലും ലൈക്ക് ഇടാൻ മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ടാണ്. അതുവരേക്കും അസ്സലാമു അലൈക്കും.